കാസർഗോഡ് ജില്ലയിൽ എയിംസ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട ജനകീയ പ്രക്ഷോഭം ശക്തമാകുന്നു. എയിംസ് കാസർഗോഡ് സ്ഥാപിക്കാൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ കണ്ടെത്തി കേന്ദ്ര സർക്കാരിൽ സംസ്ഥാന സർക്കാർ സമ്മർദ്ദം ചെലുത്തണം. ആരോഗ്യ മേഖലയിൽ പിന്നോക്കം നിൽക്കുന്ന ജില്ലയ്ക്ക് സംസ്ഥാന സർക്കാർ പരിഗണന നൽകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. എയിംസ് കാസർഗോഡ് ജനകീയ കൂട്ടായ്മയാണ് കാസർഗോഡിന് എയിംസ് വേണമെന്ന ആവശ്യവുമായി സമരരംഗത്തുള്ളത്. ആയിരക്കണക്കിന് എൻഡോസൾഫാൻ ഇരകളുള്ള ജില്ലയാണ് കാസർഗോഡ്. സർക്കാർ തലത്തിൽ ചികിത്സാ സൗകര്യങ്ങളുടെ കുറവുമുണ്ട്. വിദഗ്ധ ചികിത്സയ്ക്ക് കർണാടകയെയും അയൽ ജില്ലകളെയും ആശ്രയിക്കേണ്ട ഗതികേട്. ഇതിനൊരു മാറ്റം വരാൻ എയിംസ് അനുവദിക്കണമെന്നാണ് ആവശ്യം. 10-15 ലക്ഷങ്ങൾ പിടിച്ച് അന്യ ജില്ലയിലേക്ക് പോകേണ്ട ആളുകളല്ല ഇവിടെ കൂടുതലുള്ളത്. പാവപ്പെട്ടവരാണ്. അവരുടെ കയ്യിൽ 10,000 പോലും എടുക്കാനുണ്ടാവില്ല. അത്തരക്കാർക്ക് എയിംസ് എന്ന സാധാരണക്കാർക്കുള്ള പാവങ്ങൾക്കുള്ള ആശുപത്രി അത് ഇവിടെ വരിക തന്നെ ചെയ്യണം. അതാണ് എയിംസിന് കാസർഗോഡിന്റെ ഏറ്റവും വലിയ ആവശ്യകത. ആവശ്യമുന്നയിച്ച് വാഹന പ്രചരണ ജാഥ അടക്കം ജില്ലയിൽ നടക്കുന്നുണ്ട്. കാസർഗോഡിന് പുരോഗമനം വേണമെന്ന് ചിന്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കളോ അതുപോലെയുള്ള ആരും ഉണ്ടായതായിരുന്നു തോന്നുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ കാസർഗോഡിന്റെ അവസ്ഥ ഇതായിരുന്നില്ല. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ കാസർഗോഡിന് എയിംസ് എന്ന ആവശ്യത്തിന് പിന്തുണ ഏറുകയാണ്. കാസർഗോഡിന് എയിംസ് ആവശ്യമല്ല, അത്യാവശ്യമാണെന്ന് ചിന്മയ വിഷൻ സ്വാമി വിവിക്താനന്ദ സരസ്വതി പറഞ്ഞു. എയിംസ് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ് ഡൽഹിയിലുള്ളതുപോലെ ഇവിടെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സഹായമായിരിക്കും. അല്ലെങ്കിൽ എന്താ നീണ്ട ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമായിരിക്കും എന്ന് തന്നെ പറയണം. ഇവിടെ ആൾക്കാർക്ക് ഇപ്പം ആരോഗ്യരംഗത്ത് ആരോഗ്യ മേഖലയിൽ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, പരാധീനതകൾ അത് എണ്ണമറ്റതാണ്. ഈ ആവശ്യമുന്നയിച്ച ഈ മാസം 30-ന് ജനകീയ കൂട്ടായ്മ കളക്ട്രേറ്റിൽ ഉപവാസ സമരവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജനം കാസർഗോഡ്.